പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മീനിൻ്റെ വായിൽ കുരുങ്ങിയ ഹുക്ക് വളരെ എളുപ്പത്തിൽ പുറത്തെടുക്കാൻ ഉപയോഗിക്കുന്ന ഒരു ടൂൾ ഉണ്ടാക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. ഇതിനു വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് ഇതുപോലൊരു ഹാങ്ങറാണ്. ഇതിൻ്റെ രണ്ട് വശവും വീഡിയോയിൽ കാണുന്ന പോലെ ഉളിയോ മറ്റോ ഉപയോഗിച്ച് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഹാങ്ങറിൻ്റെ ഈ ഒരു ഭാഗമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇത് കവർ ചെയ്തിരിക്കുന്ന ഭാഗം ഒഴിവാക്കലാണ്. ചുറ്റിക കൊണ്ട് ഇതുപോലെ അടിച്ചു കഴിഞ്ഞാൽ ആ കവർ ചെയ്തിരിക്കുന്ന ഭാഗം ലൂസാവുകയും നമുക്ക് വളരെ അനായാസം വലിച്ചെടുക്കാൻ സാധിക്കുകയും ചെയ്യും. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഒരു കട്ടിംഗ് പ്ലെയർ ഉപയോഗിച്ചുകൊണ്ട് കമ്പി കഷണത്തിൻ്റെ അഗ്രഭാഗം ഒരു 90 ഡിഗ്രി ചെരിവിൽ ഇതുപോലെ ബെൻഡ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഈ കമ്പി കഷണത്തെ ഒരു സ്പ്രിങ് രൂപത്തിലാക്കി എടുക്കേണ്ടതുണ്ട്. അതിനായി ഒരു ഉറച്ച പ്രതലത്തിൽ, അതായത് പലകയിലോ മരത്തിലോ മറ്റോ നീളം കൂടിയ ഒരു ആണി ഇതുപോലെ ഉറപ്പിക്കുക. പൂർണ്ണമായും താഴ്ത്തേണ്ടതില്ല. അതിനുശേഷം മറ്റൊരു ചെറിയ ആണി കൂടി എടുത്തുകൊണ്ട് നമ്മൾ എടുത്തിരിക്കുന്ന കമ്പി കഷണം ടൈറ്റായി നിൽക്കുന്ന വിധത്തിൽ അതിനോട് ചേർന്ന് കൊണ്ട് തന്നെ ഇതുപോലെ ആണി അടിക്കുക. നമ്മൾ രണ്ടാമതായിട്ട് അടിക്കുന്ന ആണി പൂർണ്ണമായും താഴ്ന്നു തന്നെ ഇരിക്കണം. ചെറിയൊരു ഭാഗം മാത്രമേ പുറത്തേക്ക് വരാൻ പാടുള്ളൂ. നമ്മൾ എടുത്തിരിക്കുന്ന രണ്ടാണിയും ഈ ഒരു അകലത്തിലും നീളത്തിലുമാണ് തറയിൽ ഉറപ്പിക്കേണ്ടത്. ഇനി നമ്മൾ കമ്പി കഷണം എടുത്ത് നീളം കുറഞ്ഞ ആണിയിൽ നമ്മൾ ബെൻഡ് ചെയ്ത ഭാഗം സപ്പോർട്ട് ചെയ്തുകൊണ്ട് നീളം കൂടിയ ആണിക്ക് മുകളിലൂടെ ഇതുപോലെ ചുറ്റിയെടുക്കുക. എങ്കിലാണ് നമുക്ക് സ്പ്രിങ് രൂപത്തിലേക്ക് ഈ ഒരു കമ്പി കഷണത്തെ മാറ്റിയെടുക്കാൻ വേണ്ടി സാധിക്കുക. ഇപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച രൂപത്തിൽ കമ്പി കഷണം ആയിട്ടുണ്ട്. ഇനി നമ്മൾ പ്ലെയർ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അതിനെ സ്ട്രൈറ്റ് ആക്കി എടുക്കുക. ഇനി കമ്പിയുടെ അഗ്രഭാഗത്ത് വന്ന അധികമുള്ള ഭാഗം ഉളി ഉപയോഗിച്ച് ഇതുപോലെ കട്ട് ചെയ്ത് ഒഴിവാക്കേണ്ടതാണ്. ഇനി നമുക്ക് ബ്രഷോ അല്ലെങ്കിൽ മരക്കഷണമോ ഉപയോഗിച്ച് ഇതിൻ്റെ പിടി നിർമ്മിക്കാവുന്നതാണ്. ഇനി ഇതൊന്നും കിട്ടിയില്ലെങ്കിൽ വീഡിയോയിൽ കാണുന്നത് പോലെ ഇതുപോലെ ബാക്കി വന്ന കമ്പി കഷണത്തിൻ്റെ ഭാഗം വളച്ചുകൊണ്ട് ഈ രൂപത്തിൽ നമുക്ക് പിടി നിർമ്മിക്കാവുന്നതാണ്. ഇപ്പോൾ ഏകദേശം നമ്മുടെ ഹുക്ക് റിമൂവർ റെഡി ആയിട്ടുണ്ട്. ഇനി സ്പ്രിങ് രൂപത്തിലുള്ള ഈ ഒരു ഭാഗത്ത് ഗ്യാപ്പ് കുറവാണെങ്കിൽ സ്ക്രൂ ഡ്രൈവറോ മറ്റോ ഉപയോഗിച്ചുകൊണ്ട് ഒന്ന് ഗ്യാപ്പ് ആക്കി കൊടുക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് ടങ്കീസിനകത്തു കൂടെ ഇതിനെ പ്രവേശിപ്പിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.